സാധാരണയായി നമുക്കെല്ലാവർക്കും എക്കിൽ വരാറുണ്ട്. അല്പം വെള്ളം കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാലോ തനിയെ അത് മാറാറുമുണ്ട്. അതൊന്നും നമ്മൾ അത്ര കാര്യമാക്കാറില്ല. എന്നാൽ US-ലെ അയോവ സ്വദേശി ആന്റണി ചാൾസ് ഓസ്ബോണിന് പെട്ടെന്നൊരു ദിവസം ഒരു എക്കിൽ വന്നു. പിന്നീട് അത് മാറിയത് നീണ്ട 68 വർഷത്തിന് ശേഷമാണ്. വളരെ അപൂർവമായ ചാൾസ് ഓസ്ബോണിന്റെ ജീവിതകഥ എങ്ങനെയായിരുന്നുവെന്ന് നമുക്ക് നോക്കാം. 1922 അന്ന് ചാൾസ് ഓസ്ബോണിന്റെ പ്രായം 28 വയസ്സായിരുന്നു. അറവുശാലയിലേക്കുള്ള ഒരു പന്നിയുടെ തൂക്കം നോക്കുകയായിരുന്നു ചാൾസ്. 150 കിലോ ഭാരമുള്ള പന്നിയെ ഉയർത്തുന്നതിനിടെ കാൽ വഴുതി ചാൾസ് ഉരുണ്ടു വീണു. നിർഭാഗ്യവശാൽ അടുത്തുണ്ടായിരുന്ന ചെറിയൊരു കാലിലേക്ക് അദ്ദേഹത്തിന്റെ തലയിടിച്ചു. പറയത്തക്കവണ്ണം വലിയ രീതിയിലുള്ള ഇടിയൊന്നും ആയിരുന്നില്ല അത്. പക്ഷേ ആ വീഴ്ച ചാൾസിന്റെ തലച്ചോറിലെ ഒരു ചെറിയ ക്ഷതമേൽപ്പിച്ചു. എക്കിളുകൾ നിയന്ത്രിക്കുന്ന ഭാഗത്തിനായിരുന്നു ക്ഷതമേറ്റത്. അതിന്റെ പ്രത്യാഘാതമായി തുടരെ ചാൾസിന് എക്കിളുകൾ വരാൻ തുടങ്ങി. ആദ്യകാലത്തൊക്കെ 1 മിനിറ്റിൽ 30 മുതൽ 40 വരെ എക്കിളുകൾ ചാൾസിന് വരുമായിരുന്നു.